Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. വിഭൂതി യോഗം, വിഭൂതികളെ കുറിച്ചുള്ള അധ്യായമാണ് ഇന്ന്. ഭഗവാന്റെ വിഭൂതി. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? ഭസ്മം. നമ്മൾ കേട്ടിട്ടുള്ളത് വിഭൂതി എന്ന് പറയുമ്പോൾ ഭസ്മാണ് അല്ലെ. ഇവിടെ ഭസ്മം എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് പറയാം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ കണ്ടത്? 9ാമത്തെ അധ്യായത്തില് വേഗം പറഞ്ഞേ. എന്നിട്ട് ഇന്നലെ രാവിലെ അടച്ചു പോയതാ നമ്മള് അല്ലേ. അപ്പൊ നമ്മൾ എന്തൊക്കെയാ ഇന്നലെ കണ്ടത്? ഇന്നലെ ഭക്തിയെ കുറിച്ചാ പറഞ്ഞത് അല്ലെ. നല്ലൊരു അധ്യായം നമ്മൾ ഇന്നലെ കണ്ടത്. ഭക്തിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ ഭക്തി എങ്ങനെയാണ് പറഞ്ഞത്? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു അല്ലേ. ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് അങ്ങനെയല്ലേ. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നത്. പിന്നെ അതിൽ പറഞ്ഞു ഭഗവാൻ എല്ലാവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അത് ആരെന്നൊന്നുമില്ല. ഭഗവാൻ ആരാണ് ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നത് അവർക്കെല്ലാം ഭഗവാൻ പ്രാപ്യനാണെന്നാ പറഞ്ഞത്. അല്ലാതെ ഇപ്പൊ ജാതി നോക്കിയിട്ടോ കുലം നോക്കിയിട്ടോ ഒന്നല്ല ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ സാധിക്കും, എല്ലാവർക്കും പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാൻ പറഞ്ഞു ഭഗവാന് എന്ത് സമർപ്പിച്ചാൽ മതി എന്നാ പറഞ്ഞത്? പത്രം, പുഷ്പം, ഫലം, തോയം, 4 കാര്യങ്ങളാ പറഞ്ഞത്. അത് എങ്ങനെ വേണം? ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാൻ സ്വീകരിക്കുന്നു പറഞ്ഞു. പിന്നെ നമ്മളോട് പറഞ്ഞു ഭക്തിയുത സേവനം. അതാണ് ഭഗവാൻ. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ തന്നൊരു നിർവചനം ഉണ്ട്. ഭക്തി എന്ന് വെച്ചാൽ എന്താണ് അവിടെ? ഭക്തിയുത സേവനം. ഭക്തി എന്ന് പറഞ്ഞ ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം അവിടെ അല്ലെ. നമ്മൾ നമ്മളെ മക്കളോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അവർക്ക് അവരോട് സ്നേഹം ഉണ്ടെന്ന്? അറിയില്ല. നമ്മൾ അവിടെ പ്രവർത്തിച്ച് കാണിക്കും. എങ്ങനെ? അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കും. അപ്പൊ അവർക്ക് അറിയാൻ സാധിക്കും ഈ അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടതൊന്നും ചെയ്ത് കൊടുക്കണില്ലെങ്കിൽ അവർക്ക് തോന്നുമോ നമുക്ക് സ്നേഹം ഉണ്ടെന്ന്? ഇല്ല അല്ലെ. നമ്മൾ അങ്ങനെയാണ്. നമുക്ക് സ്നേഹം ഉണ്ടെന്നുള്ള നമ്മളവിടെ പ്രവർത്തിച്ച് കാണിക്കുക ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനോടുള്ള സ്നേഹവും നമ്മൾ എങ്ങനെ കാണിക്കും? ഭക്തിയും പ്രവൃത്തിയിലൂടെ കാണിക്കണം. അപ്പൊ നമ്മള് അതാണ് അവിടെ പറഞ്ഞ ഭക്തി എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ നമ്മളവിടെ സേവനം ചെയ്ത് കാണിച്ചാലാണ് ഭഗവാനെ ഭഗവാനോടുള്ള ഭക്തി നമുക്ക് പ്രകടിപ്പിക്കുക. അപ്പൊ അത് ചെയ്യും തോറും എന്ത് വന്നുകൊണ്ടിരിക്കുന്നത്? വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടം കൂടിക്കൊണ്ട്. ഇപ്പൊ നമ്മള് മക്കളെ കുറിച്ച് പറഞ്ഞ പോലെ നമ്മള് മക്കളോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതൊന്നും സംഭവിക്കില്ല. അതങ്ങനെ തന്നെ നിൽക്കും, അതിങ്ങനെ പോകും. ഒരു അവാർഡ് ഫിലിം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നേരെ മറിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സ്നേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൂടിക്കൊണ്ടേയിരിക്കും അല്ലെ. നമ്മൾ അവർക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്നേഹം എന്താണ് സംഭവിക്കുന്നപ്പോൾ അത് കൂടിക്കൊണ്ടിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോണ്ടിങ് വരുന്ന പോലെ നമുക്ക് തോന്നും. അതേപോലെ തന്നെയാണ് ഭഗവാനുമായിട്ടും. ഇതെന്തെല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്ന? ആരെയും കാണുന്നില്ലല്ലോ. 3-4 പേരേ ഉള്ളൂ. കാണുന്നില്ലേ? ഓ, മാതാജിനെ കാണുന്നുണ്ട്. മാതാജി ഉണ്ട്, ദീപ മാതാജി ഉണ്ട്, സ്വപ്ന മാതാജി ഉണ്ട്, ആതിര മാതാജി. 3-4 പേരെ കാണുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഓഫാണ്. പുഷ്പയില്ലേ? കാണുന്നുണ്ട്. മാതാജിയുടെ പേരെന്ത് സാംസങ് ഇട്ടിരിക്കുന്നേ? അതെന്താന്ന് അറിയില്ല. പേര് മാറ്റി മാതാജി. ശിവകലയുണ്ട് മാം മാതാജി. ഹരേഷ്ണ മാതാജി. അല്ല, 3-4 പേരെ കാണുന്നുണ്ടായുള്ളൂ. ഇപ്പൊ കുറച്ചുകൂടി വന്നു. ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മളിപ്പോ ഭക്തി ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഭഗവാന് ചെയ്തു കൊടുക്കാം. നമ്മൾ മാല ചാർത്തി കൊടുക്കാം, കീർത്തനം ചൊല്ലി, നമ്മളിപ്പോ ഭഗവത്ഗീത പഠിച്ചു, ഭഗവത്ഗീത ചൊല്ലി സമർപ്പിക്കാം ഭഗവാന്. കാരണം ഭഗവാന്റെ വാണിയാണ് അല്ലെ. ഇപ്പൊ നമ്മളൊരു പാട്ട് എഴുതിയിട്ട് ആരെങ്കിലും ചൊല്ലി കേൾപ്പിച്ച് തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, നമ്മൾ എഴുതിയ പാട്ട് അവർ ചൊല്ലുമ്പോ അല്ലെ. അതേപോലെ ഭഗവാന്റെ ഉപദേശങ്ങളാണ് ഭഗവത്ഗീത എന്ന് വെച്ചാൽ ഭഗവാന്റെ വാണിയാണ്. അത് നമ്മൾ തിരിച്ച് ഭഗവാന് ചൊല്ലിക്കൊടുക്കുമ്പോൾ ഭഗവാന് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പൊ നമുക്ക് ചെറിയതായിട്ട് ചിലപ്പോൾ നമ്മൾ ചൊല്ലുമ്പോൾ തെറ്റുകളൊക്കെ സംഭവിക്കാം. അത് ഇപ്പൊ നമ്മൾ കുഞ്ഞു മക്കൾ സംസാരിക്കുമ്പോൾ കൊഞ്ചി പറയുമ്പോൾ അവരിൽ തെറ്റുകൾ സംഭവിക്കും. പക്ഷെ നമുക്കറിയാം അവർ പറയുന്നത് എന്താണെന്ന്. നമുക്കത് കേൾക്കുമ്പോൾ സന്തോഷം. നമുക്ക് ആർക്കെങ്കിലും ദേഷ്യം വരാറുണ്ടോ? അത് ഇല്ല. അതേപോലെ തന്നെ നമ്മളൊക്കെ ഭഗവാന്റെ കുഞ്ഞു മക്കളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതേപോലെ ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കാം. ഭഗവത്ഗീത നമ്മളിപ്പോ പഠിച്ച അധ്യായങ്ങൾ, ഇപ്പൊ ഒന്നാമത്തെ അധ്യായം നിങ്ങൾ വായിച്ച് പഠിച്ചു തുടങ്ങിയില്ലേ, നിങ്ങൾക്ക് ആ ശ്ലോകങ്ങൾ ഭഗവാന് ചൊല്ലി സമർപ്പിച്ചു കൊടുക്കാം, മാല ചാർത്തി കൊടുക്കാം. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരു കാര്യമുണ്ട്, നോൺ വെജ് ഉള്ള വീട്ടിൽ ചെയ്യരുത്. അതല്ലെങ്കിൽ നമുക്കിതൊക്കെ ഭഗവാന് ചെയ്തു കൊടുക്കാം. അതായത് നമുക്ക് ഭഗവാനോടുള്ള ആ സ്നേഹം നമുക്ക് എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്യാം. നമ്മൾ വിചാരിക്കും ഭഗവാൻ എല്ലാതും ഭഗവാന്റെ എല്ലാതും എല്ലാം ഭഗവാന് കിട്ടും. പക്ഷെ നമ്മൾ അത് ചെയ്തു കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകത. ഇപ്പൊ നമ്മളെ വീട്ടില് എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ഒരു സാധനം കൊണ്ടുവന്നിട്ട് നമ്മളത് എല്ലാവർക്കും പങ്കുവെച്ച് കൊടുക്കുന്നതും അത് അവിടെ വെച്ചിട്ട് എല്ലാവരോടും എടുത്തു കഴിച്ചോളാൻ പറഞ്ഞതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. നമ്മളത് ഓരോരുത്തർക്കും എടുത്തു കൊടുക്കുമ്പോൾ എന്താണ്, ആ ഒരു സ്നേഹം അവിടെ കൂടാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ ആണ് എല്ലാതും നമുക്കറിയാം. പക്ഷെ നമ്മളത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ അവിടെ എന്താണ്, അവിടെ ഒരു പ്രത്യേക ഒരു ഇഷ്ടം വരും അവിടെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും, നമുക്കൊരു മീഡിയേറ്റർ ആവശ്യമില്ല അവിടെ, നമുക്ക് സ്വയം ചെയ്യാം ഭഗവാന് വേണ്ടിയിട്ട്. നമുക്ക് പറ്റാവുന്നതൊക്കെ നമുക്ക് ചെയ്യാം. മാല ചാർത്തി കൊടുക്കാം, എല്ലാ ദിവസവും മാല പൂക്കളൊക്കെ കെട്ടി പൂക്കളൊക്കെ പൊട്ടിച്ചിട്ട് മാല ചാർത്തി ഭഗവാന് സമർപ്പിക്കാം. നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ആ വ്യക്തി രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ എന്ത് ഒക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ ഭഗവാനെ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അതാണ് നമ്മളോട് പറഞ്ഞു തന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞു എപ്പോഴും ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞു അല്ലെ. നമ്മളോട് ഇന്നലെ സത്യത്തിൽ അതെല്ലാം പറഞ്ഞു, എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മളെ ഭഗവാൻ ഓർത്തുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കണം, പ്രണമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ കുഴപ്പം എന്താണ്, നമ്മൾ അങ്ങനെ വിചാരിക്കും നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം. ആ സ്മരിക്കണം എന്ന് ഓർക്കാൻ തന്നെ നമ്മൾ മറക്കും. അതാണ് നമ്മുടെ പ്രശ്നം അല്ലെ. നമ്മൾ വിചാരിക്കും ഇപ്പൊ എന്ത് ചെയ്യുമ്പോഴും ഇനി ഭഗവാൻ ഓർത്തിട്ട് വേണം ഒക്കെ ചെയ്യാൻ. പക്ഷെ ആ ഓർക്കാൻ വേണ്ടി അത് മറക്കാതിരിക്കാനാണല്ലോ മാതാജി എന്ന് നമ്മുടെ മുന്നിൽ എത്തുന്നത്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ അതിലോട്ടായി. ഹരേഷ്ണ മാതാജി, എന്നാലും നമ്മൾ മറന്നു പോകും മാതാജി. നമ്മൾ ഇടയ്ക്ക് ഇപ്പൊ ഓർമ്മ വരും, കുറെ കഴിയുമ്പോ നമ്മൾ മറക്കും. അയ്യോ ഇത് ഭഗവാനും ഓർത്തുകൊണ്ട് ചെയ്യാൻ വിട്ടുപോയല്ലോ നമ്മൾ വിചാരിക്കും. ഇപ്പൊ നമ്മള് ഒരു പക്ഷെ പെട്ടെന്നുള്ളിൽ അതങ്ങ് ഓർമ്മ വരും. ഒരു പക്ഷെ മറന്നിരുന്നാലും പെട്ടെന്ന് അങ്ങനെ ഒരു ഓർമ്മ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് വിഭൂതി യോഗം 10ാമത്തെ അധ്യായം നമുക്ക് തന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഭഗവാനെ നമ്മളെ ചുറ്റും എന്തൊക്കെയാണ് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മളെ മനസ്സിലാക്കി തരണം. അപ്പൊ നമുക്ക് അഥവാ നമ്മൾ മറന്നാൽ തന്നെ നമുക്കത് കാണുമ്പോൾ ആരും ഓർമ്മ വരും, ഭഗവാൻ ഓർമ്മ വരും. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലേ, ഓർമ്മില്ലേ. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കുമ്പോ ആ ടേസ്റ്റ് ഫീൽ ചെയ്യുമ്പോ നമുക്ക് ആരും ഓർക്കാൻ സാധിക്കും, ഭഗവാൻ ഓർക്കാൻ സാധിക്കും അല്ലെ. ഇപ്പൊ സൂര്യചന്ദ്രന്റെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ സൂര്യന്റെ ചന്ദ്രന്റെ പ്രകാശം കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ആരും ഓർമ്മ വരും, ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ ഇവിടെ വിഭൂതി എന്നതുകൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് അതാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ഐശ്വര്യങ്ങൾ, അല്ലെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ, നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തില് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിങ്ങള് ഭാഗവതം ക്ലാസ്സിൽ 2ാമത്തെ അധ്യായം തൊട്ടായിരിക്കും കേറിയിട്ടുണ്ടാവും അല്ലെ. 1ാമത്തെ അധ്യായത്തിൽ ഉണ്ടായില്ലല്ലോ? ഇല്ല. ഭാഗവതത്തിൽ 1ാമത്തെ അധ്യായത്തില് വിഭൂതി യോഗത്തിനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫസ്റ്റത്തെ അധ്യായം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്നുണ്ടായിരുന്നു ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാ പറയുന്നത്. അത് എങ്ങനെയാണെന്നുള്ളത് വിശദമായിട്ട് നമുക്ക് 1ാമത്തെ അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞുതരാം നിങ്ങൾക്ക് വേറെ ദിവസം കേട്ടോ അതില്. അപ്പൊ അത് നമുക്കതിന് ഗുണം, ഭാഗവതത്തിന്റെയും കൂടി കണക്ട് ചെയ്യുമ്പോൾ എളുപ്പത്തിൽ കുറച്ചും കൂടി മനസ്സിലാക്കാൻ സാധിക്കും ഓരോ അധ്യായങ്ങള്.
അപ്പൊ ഇവിടെ വിഭൂതി എന്ന് വെച്ചാൽ അപ്പൊ എന്താണ് അർത്ഥാക്കുന്നത്? നമ്മുടെ ഭസ്മ അല്ല ഇവിടെ പറയുന്ന വിഭൂതി. ഭഗവാന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ഗ്രഹിക്കാവുന്ന, നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ് വിഭൂതി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാന്റെ വിഭൂതി എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാന്റെ അംശങ്ങളാകാം, അല്ലെങ്കിൽ ഭഗവാന്റെ വിസ്തരണങ്ങളാകാം, അങ്ങനെ അതിനെയാണ് വിഭൂതി, പ്രതിനിധികളാകാം. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ജലത്തിലെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഭഗവാനാണ്. അപ്പൊ അതൊക്കെ ഭഗവാന്റെ വിഭൂതികളാണ്. ഇതെല്ലാം പറയുന്നതല്ല അതിനെയാണ് നമ്മളപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ആ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് വരുന്ന ടേസ്റ്റ് അത് ഭഗവാനാണ് നമുക്കറിയാം. പിന്നെ സൂര്യചന്ദ്രന്റെ പ്രകാശം, പിന്നെന്താണ് പറഞ്ഞത്? പ്രണവം അല്ലെ? അതൊക്കെ പിന്നെ പുരുഷന്മാരുടെ പൗരുഷം, പിന്നെ ആകാശത്തിലെ ശബ്ദം, ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് നമ്മൾ കണ്ടു. ഇതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 10 വിഭൂതി യോഗം പറയാം. അപ്പൊ ഇതില് കുറെ വിഭൂതികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്ലോകങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ശ്ലോകങ്ങൾ കട്ട് ചെയ്തിട്ടിരിക്കുമ്പോൾ വെച്ചാൽ കുറെ ശ്ലോകങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു മിനിറ്റ്. ശ്ലോകങ്ങൾ കുറെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ രീതിയിലാണ് അത് വന്നിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 10 വിഭൂതി യോഗം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ഞാൻ എന്ത് പറഞ്ഞു തരാം? ജ്ഞാനം ഉപദേശിച്ചു തരാം. അത് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായ ജ്ഞാനമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നതാണ് ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനം, നേരത്തെ പറഞ്ഞതിനേക്കാളും ഉത്തമമായ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിക്കാം എന്ന് പറയാണ് അർജുനനോട് ഭഗവാൻ. അത് കേൾക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ശ്രവണത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവയുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ എന്റെ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയാൻ സാധിക്കില്ല. ആർക്കും അറിഞ്ഞുകൂടാന്നാ പറയണ. കാരണം എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാവരും ഉത്ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആർക്കും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ഒന്നും ആർക്കും അറിയില്ല. കാരണം ഋഷികൾക്കോ ദേവന്മാർക്കൊന്നും അറിയില്ല. അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? ഞാനാണ് എന്ന് ഭഗവാൻ പറയാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, ഭഗവാന്റെ യോഗാശക്തികളെ കുറിച്ച് ശരിയായി ബോധ്യപ്പെട്ടിട്ടുള്ളവർക്ക് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ സാധിക്കും. അങ്ങനെ അതൊന്ന് യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചോ അതേപോലെ തന്നെ യോഗാശക്തിയെ കുറിച്ച്, ഭഗവാന്റെ ശക്തികളെ കുറിച്ചൊക്കെ ശരിയായിട്ട് ബോധ്യപ്പെട്ടവർ എന്ത് ചെയ്തു? കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഇനി ഭഗവാൻ പറയുന്നത് ഈ ഭഗവത്ഗീതയിലെ ചതുശ്ലോകി ഭഗവത്ഗീത, അതായത് ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറയാണ്. 4 ശ്ലോകങ്ങളിലാണ്, പ്രധാനമായിട്ട് 4 ശ്ലോകങ്ങളിലൂടെയാണ് പറഞ്ഞു തരുന്നത്.
ആ 4 ശ്ലോകങ്ങളെ ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് പറഞ്ഞത്. 4 ശ്ലോകങ്ങൾ. ഇത് ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കാമ്പ് എന്ന് നമുക്ക് പറയാം. ഈ 4 ശ്ലോകങ്ങള് ഈ ഭഗവത്ഗീതയുടെ മുഴുവൻ തത്വവും ഉൾക്കൊള്ളുന്ന 4 ശ്ലോകങ്ങളാണ് ഈ പറയുന്നത്. അതിൽ ഒന്നാമത്തെ ശ്ലോകം ഏതൊക്കെയാണ്? 8, 9, 10, 11. അതാണ് 4 ശ്ലോകം ഭഗവത്ഗീതയിലെ. 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള്. അതിൽ 8ാമത്തെ ശ്ലോകം, ഒന്നാമത്തെ ശ്ലോകം പറയുന്നത് എന്താണ്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ഭൗതിക ലോകത്തിന്റെ അതേപോലെ തന്നെ ആധ്യാത്മിക ലോകത്തിന്റെ രണ്ടിന്റെ ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും എന്റെ സേവനത്തില് ഏർപ്പെടുകയും ചെയ്യും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ ആദ്യം പറഞ്ഞത് അതാണ്, ഈ ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാറ്റിന്റെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. നാരായണാത് ബ്രഹ്മ ജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസവോ ജായന്തേ നാരായണാത് ദ്വാദശ രുദ്ര ജായന്തേ നാരായണാത് ദ്വാദശാദിത്യ. അതായത് നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു. നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. നാരായണിൽ നിന്ന് 8 വസുക്കളും നാരായണിൽ നിന്ന് 11 രുദ്രന്മാരും ജനിച്ചു. നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ ഭഗവാന്റെ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ് ആര്? നാരായണൻ. നാരായണൻ എന്ന് വെച്ചാൽ വിഷ്ണുമൂർത്തി. നാരായണൻ എന്ന് പറയുന്നത് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖചക്ര ഗദാ പത്മത്തോടു കൂടിയ ഭഗവാന്റെ രൂപവിസ്തരണമാണ് ആര്? നാരായണൻ. അതായത് വിഷ്ണുമൂർത്തിയാണ് നാരായണൻ. ഈ നാരായണിൽ നിന്നാണ് ആര് വരുന്നത്? വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് വന്നു. നാരായണിൽ നിന്ന് പ്രജാപതികൾ വന്നു. നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. 8 വസുക്കൾ ജനിച്ചു. അഷ്ടവസുക്കൾ ജനിച്ചു. 11 രുദ്രന്മാര് ജനിച്ചു. 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണ് ആര്? നാരായണൻ എന്ന് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും എന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും? ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. അപ്പൊ അവരുടെ ജീവിതം എപ്പോഴും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുകയും വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരെന്ത് ചെയ്യും? പരസ്പരം ബോധദീപ്തരാകണം. അവരുടെ ബോധം പ്രകാശിക്കും. ബോധദീപ്തരാവുകയും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. അതായത് ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവര് തമ്മില് പരസ്പരം കാണുമ്പോൾ ആരെ കുറിച്ച് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചായിരിക്കും അവർ സംസാരിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവർക്ക് 2 കൂട്ടർക്കും എന്ത് സാധിക്കും? ബോധദീപ്തരാകാനായിട്ട് സാധിക്കും. അവർക്ക് 2 കൂട്ടർക്കും ആനന്ദവും സന്തോഷവും അനുഭവിക്കാനായിട്ട്, അവരുടെ അവബോധം ഭഗവാനായിട്ട് ആ സന്തോഷം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോ അവരെപ്പോഴും ആരെ കുറിച്ച് സംസാരിക്കും? ഭഗവാനെ കുറിച്ചായിരിക്കും അവർ സംസാരിക്കുന്നത്. അതിലൂടെ 2 കൂട്ടർക്കും ആനന്ദം അനുഭവിക്കാനായിട്ട്, സന്തോഷം സംതൃപ്തിയും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതാണ് 2ാമത്തെ ശ്ലോകത്തിലെ 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്.
അപ്പോ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നു. അവരെന്ത് ചെയ്യും? അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിച്ചവരായിരിക്കും. അവർ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഭഗവാനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. രണ്ടു കൂട്ടർക്കും എന്ത് സാധിക്കും? അപ്പൊ അതുവഴി സന്തോഷവും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളത് രണ്ടാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി അടുത്തത് പറയുന്നു ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു വമിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഭാഗവതത്തിൽ പറഞ്ഞ ഭാഗമാണ് ഇവിടെ പറയുന്നത്. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു വമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? എല്ലാവർക്കും ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാൻ സാധിക്കില്ല. കുറെ ജീവാത്മാക്കളുണ്ട് ഈ ഭൗതിക ലോകത്തില്. ഈ ഗ്രഹയൂഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് ഒരിക്കലും എണ്ണമില്ല. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാവില്ല. അപ്പൊ അത് ഭാഗ്യം സിദ്ധിച്ചവര്, വളരെ ഭാഗ്യമുള്ളവര്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അത് സാധിക്കുന്നത്. എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും സാധിക്കില്ല. വളരെ കുറച്ചു പേർക്ക് അതിന് സാധിക്കുള്ളൂ. അത്രയും ജീവാത്മാക്കൾ, എണ്ണമറ്റ ജീവാത്മാക്കൾ ഈ ഗ്രഹവ്യൂഹത്തിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ എല്ലാവർക്കും ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ നമ്മള് ക്ലാസ്സിൽ ഭാഗവതത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നോട് പറയാണ്. നമ്മുടെ ഉള്ളില് ആ ബീജം നടാണ്. എന്തിന്റെ? ഭക്തിയുടെ. ആ ബീജം നട്ട് കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കണം. എങ്ങനെയാ വെള്ളം ഒഴിക്കുന്നത്? മഹാമന്ത്രം കൊണ്ട്. നമ്മൾ നിരന്തരം മഹാമന്ത്രം ചൊല്ലുന്നതാണ് ആ വിത്തിനൊഴിക്കുന്ന വെള്ളം. ആ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ വിത്ത് തന്നെത്താനെ മുളച്ചു വരും. എന്നിട്ട് എന്താ സംഭവിക്കുക? ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ജ്യോതിസോളം എത്തും. അപ്പൊ ആ വിത്ത് മുളച്ച് വരുമ്പോ എന്താ സംഭവിക്കാത്? അത് വളരും. നമ്മള് വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെള്ളം എന്താണത്? ഹരേ കൃഷ്ണ മന്ത്രം. നമ്മൾ എന്നും നാമം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോ ആ ചെടി വളർന്നു വരും. ചെടി ക്രമേണ വളർന്നത് ആദ്യം എന്ത് ചെയ്യും? ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ചത് എവിടേക്കെത്തും? പരവ്യോമത്തിലെത്തും. അതായത് ബ്രഹ്മജ്യോതിയിലെത്തും. ബ്രഹ്മജ്യോതിയിലെത്തിയിട്ട് ആ പരവ്യോമത്തിലും അത് വളരും. അങ്ങത് കഴിഞ്ഞിട്ട് ബ്രഹ്മജ്യോതിയിൽ നിന്ന് പരവ്യോമത്തിൽ, അതായത് വൈകുണ്ഠ ലോകത്തിലെത്തും. അത് പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകാണ്. അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ സർവോത്കൃഷ്ടത്തോളം ഉയരും. ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരും. അവസാനം അത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഇതേക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് സാധാരണ ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്ന പോലെ എന്താണ്? നമ്മുടെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കും കായ്ക്കും ഒക്കെ ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ശ്രവണ കീർത്തനം ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞതാണ്. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? നമ്മൾ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കണം. അതാണ് നമ്മളെ ഉള്ളിൽ നടുന്ന ബീജം. നമ്മുടെ ഉള്ളില് ഭക്തിയുടെ ബീജം നട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളിപ്പോ തന്നെ ജസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞോളൂ അത് വിശദമായിട്ട്. അപ്പൊ നമുക്ക് കാണിച്ചരൊന്ന്. അതായത് നമ്മൾ എന്ത് ചെയ്യാ? നമ്മുടെ ആ ബീജം നട്ട് കഴിഞ്ഞ് നമ്മൾ അതിന് വെള്ളം ഒഴിക്കും. വെള്ളം എന്താണ് നമ്മൾ ഒഴിക്കുന്ന വെള്ളം?
ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ മന്ത്രം. നമ്മളത് വെള്ളം ഒഴിക്കുമ്പോ നമ്മൾ പറഞ്ഞെന്താണ്, ആ നാമജപം ആകുന്ന ലത അത് തന്നെത്താനെ ഭക്തിയുടെ ലത വളർന്നിട്ട് ആദ്യം തന്നെ ഭൗതിക ലോകത്തിന്റെ തോട് തുളയ്ക്കുന്നു പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മൾ എവിടെ ഇരുന്നിട്ടാ ചെയ്യുന്നത്? ഭൂമിയിലാണല്ലോ. ഭൂമിയിൽ നിന്നിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. അപ്പൊ നാമം ജപിക്കുമ്പോ നിങ്ങൾ കാണുന്നുണ്ടോ ഇവിടെ ഭൂമി, 7ാമത്തെ ലോകം ഭൂമിയുടെ ഇവിടെ നോക്കുമ്പോ ഇവിടെ നിന്ന് ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ലൈൻ പോകുന്നത് കണ്ടോ? ശ്രദ്ധിച്ച് കാണാൻ പറ്റുണ്ടോ? കൊണ്ട് അത് ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഈ കവറിങ് കടന്നു അല്ലെ, ഈ ആവരണങ്ങൾ കടന്ന് ഇപ്പുറത്തേക്ക് കടന്നു ഇല്ലേ? അതെ, അത് കടന്നിട്ട് പിന്നെ അതിനെ നമുക്ക് എവിടെ കാണുന്നത്? ഈ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞ ഈ വെളുത്ത് കാണുന്നത്, അതാണ് ഈ ബ്രഹ്മജ്യോതി പ്രകാശം. ആ ബ്രഹ്മജ്യോതിയിൽ എത്തിയിട്ട് അത് എവിടേക്ക് പോയി? വൈകുണ്ഠ ലോകത്തിലേക്ക് വന്നു. ഈ വൈകുണ്ഠ ലോകത്തിൽ നിന്നും പിന്നെ അത് കടന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത്തിരി കണ്ടോ ഈ ലൈൻ പോകുന്നത്? കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അത് പോയിട്ട് പിന്നെ അതെവിടേക്ക് പോയി? പതുക്കെ നോക്കുന്നു, ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ അത് നേരെ എവിടേക്ക് വന്നു? ഭഗവാന്റെ പാദത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലെത്തി അല്ലേ? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തി. അപ്പൊ ഈ ബ്രഹ്മജ്യോതിയിൽ എവിടെന്ന് തുടങ്ങണത്? ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം തുടങ്ങിയത് നമ്മുടെ ഭൂമിന്ന് തുടങ്ങി ഭൂലോകത്തിലെത്തി. ഭൗതിക ലോകത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിയിൽ നിന്ന്, ബ്രഹ്മജ്യോതി എന്ന് വെച്ചാൽ പ്രകാശം. ഇതാണ് ബ്രഹ്മജ്യോതി. കണ്ടോ ആ പ്രകാശം? നമ്മളിപ്പോ ഭഗവാൻ പ്രത്യക്ഷപ്പെടുമ്പോ നമ്മൾ ചുറ്റും കാണുന്ന പ്രകാശം ഉണ്ടല്ലോ, അതിനാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് പ്രകാശം. ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന് പരവ്യോമം എന്ന് വെച്ചാല് വൈകുണ്ഠ ലോകങ്ങളിൽ ഭഗവാന്റെ ധാമത്തിലെത്തി. അങ്ങനെയാണ് നമ്മൾ ഈ പറഞ്ഞ ഹരേകൃഷ്ണ മഹാമന്ത്രം പോകുന്ന വഴി. അപ്പൊ നമ്മള് എന്ത് മാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ ഭാഗവതത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അതാണ് അല്ലെ. ഇത് ആ പറഞ്ഞതാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമ്മളവിടെ പറഞ്ഞു കേട്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എല്ലാവരും. ആ നാമം ജപിക്കുമ്പോ നമ്മൾ ആ നാമജപമാണ് നമ്മുടെ എന്താ പറഞ്ഞ വെള്ളം. ആ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോ ആ ഇട്ടിരിക്കുന്ന വിത്ത് മൊത്തം മുളച്ചിട്ട് അതെന്താവും? പടർന്ന് പന്തലിച്ച് പൂക്കളും കായ്ക്കളായിട്ട് വരുന്ന പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിൽ ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് ഭാഗവതത്തിൽ പറഞ്ഞു. അതിന്റെ കൂടെ എന്തും മുളയ്ക്കും? കളകളും മുളയ്ക്കും എന്ന് പറഞ്ഞു നമ്മൾ അല്ലെ. അപ്പൊ ആ കളകളെ നമ്മൾ എന്ത് ചെയ്യണം? നശിപ്പിച്ച് കളയണം. ആ കളകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു? നമ്മുടെ ആഗ്രഹങ്ങള്, അതൊക്കെയാണ് നമ്മൾ കണ്ടു. ഇതിൽ പറയുന്നേക്കാളും കൂടുതൽ അവ കൊടുത്തിട്ടുണ്ടായിരുന്നു ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ. അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ രണ്ടാമത്തേല് പറഞ്ഞത് അതാണ്. രണ്ടാമത്തെ ശ്ലോകത്തില് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് ആധ്യാത്മിക ചെടി വളർന്ന് മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് നമുക്കത് ബ്രഹ്മജ്യോതിയിലെത്തും. ബ്രഹ്മജ്യോതിയിൽ നിന്ന് പരവ്യോമത്തിലെത്തും, വൈകുണ്ഠ ലോകങ്ങളിലെത്തും. അവിടെ നിന്ന് അത് ഗോലോകത്തിലെത്തിയിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുന്നു പറഞ്ഞു. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മൾ നാമജപം തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പോ അതെന്താണ്? ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അതിങ്ങനെ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ചൈതന്യ ചരിതാമൃതത്തിൽ ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ചൈതന്യ ചരിതാമൃതം എന്ന് പറയുമ്പോൾ ഭാഗവതം കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്ന പുസ്തകമാണത്. അതിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെന്ന് പറയണം. അപ്പൊ 2 ശ്ലോകം നമ്മൾ കണ്ടത്. ഇനി മൂന്നാമത്തേല് പറയാണ്, തേഷാം സതത യുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. മൂന്നാമത്തേൽ എന്താ പറയുന്നത്? ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആര് തന്നെ നൽകും? ഭഗവാൻ നൽകും. അപ്പൊ പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ നൽകുന്നു. ഭഗവാൻ പറയാണ്. അതെങ്ങനെയാണ് ഇവിടെ പറയുന്നു? വിശ്വാസിനായ ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടന ഉണ്ടായാലും ശരി, സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാനുകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമി ആയിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു വിശ്വാസിനായ ഒരു ഗുരു ഉണ്ട്, ഒരു ആധ്യാത്മിക സംഘടനയുണ്ട്, അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് നമ്മൾ. പക്ഷേ എന്നാലും നമുക്ക് അവർ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ അയാൾക്ക് ആരാണ്?
ഭഗവാനാണ് ഉപദേശങ്ങൾ നൽകുന്നത്. അയാൾക്ക് ഭഗവാൻ അന്തര്യാമി ആയിരുന്നുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് നമുക്ക് നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനം പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരും. അപ്പൊ ആ ഭക്തനും എന്ത് സാധിക്കും? പ്രയാസം ഇല്ലാതെ ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുകയാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. അപ്പൊ അതിനു വേണ്ടി നമുക്ക് വേണ്ട യോഗ്യത എന്താണ്? നമ്മൾ കൃഷ്ണാവബോധത്തോടു കൂടി ജീവിക്കുക, ഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്യുക. അങ്ങനെ ഭക്തൻ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭഗവാൻ അന്തര്യാമിയായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകും. അവസാനം നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അത് പ്രേമപൂർവ്വമാവുകയും വേണം. ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? പ്രേമപൂർവ്വമായിരിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകും. അപ്പൊ നമുക്കിപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ ചെയ്യാനുള്ള ബുദ്ധിശക്തി ഒന്നും നമുക്ക് ഇല്ലെങ്കിലും നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് പുരോഗതി ഉണ്ടാകാനും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ആര് തന്നെ നൽകും? ഭഗവാൻ തന്നെ നൽകുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ ഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക, ഭഗവാനെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക എന്ന് മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. ഇനി നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസുത. ഭഗവാൻ പറയാണ്, അവരിൽ സവിശേഷ അനുകമ്പയോട് ഞാൻ ഹൃദയസ്ഥനായിട്ട്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു അല്ലെ. അങ്ങനെയുള്ളവരില് സവിശേഷ അനുകമ്പയോടുകൂടി ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട്, ജ്ഞാനത്തിന്റെ ദീപം കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളുടെ ഉള്ളില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് എന്ത് ചെയ്യും? ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കും. അവരുടെ ഉള്ളില് അറിവിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് അവിടെ എന്ത് പോകുമ്പോ അജ്ഞാനജന്യമായ ഇരുട്ട്, അജ്ഞാനത്തിന്റെ ഇരുട്ട് അവരിൽ നിന്ന് മാറ്റും. ആര്? ഭഗവാൻ. അപ്പോൾ ഇവിടെ 4 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടത് ഏതൊക്കെയാണ്? നമ്മൾ ഒന്നാമത്തെ പറഞ്ഞു, ഭൗതികമായ ആത്മീയ ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നു. അപ്പൊ അവര് തമ്മിൽ പരസ്പരം കാണുമ്പോൾ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കും? പരസ്പരം ബോധദീപ്തരാകാനും അവർക്ക് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കും നമ്മൾ കണ്ടു. മൂന്നാമത്തെ പറഞ്ഞു, ആരാണോ പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. നാലാമത്തേൽ പറഞ്ഞു, അങ്ങനെ അവരിൽ സവിശേഷ അനുകമ്പയോടുകൂടി അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനജന്യമായ ഇരുട്ടിനെ അകറ്റും. എങ്ങനെ? ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ചുകൊണ്ട് അജ്ഞാനം ഇല്ലാതാക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇതാണ് 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ ഉൾക്കഴമ്പ് എന്ന് പറയുന്ന 4 ശ്ലോകങ്ങളാണിത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ നമ്മള് ജീവിതത്തിന്റെ ഭൗതികമായ ആവശ്യങ്ങളെ പറ്റി നമ്മൾ ഭക്തന്മാർ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. കാരണം നമ്മുടെ ഹൃദയത്തിൽ അന്ധകാരം മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഭക്തന്റെ സേവനം കൊണ്ട് ഭഗവാൻ സന്തുഷ്ടനായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ആര് നിറവേറ്റി തരും? ഭഗവാൻ നിറവേറ്റി തരും. നമ്മുടെ ആവശ്യങ്ങൾ ഭഗവാൻ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ മനസ്സിലാക്കിയിട്ട് ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരും. നമുക്ക് വേണ്ടത് ഭഗവാൻ ചെയ്തു തരും. ഇതാണ് ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് എന്ത് സാധിക്കും? ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ സാധിക്കും, ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോ എന്ത് ചെയ്യും? നമ്മളെ ഭഗവാൻ അങ്ങോട്ട് ഏറ്റെടുക്കും. അപ്പൊ ഭക്തൻ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തൻ. അപ്പൊ നമ്മളെ കാര്യങ്ങൾ മുഴുവൻ ആര് നടത്തും? ഭഗവാൻ നടത്തി തരും എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയണത്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്താമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. അങ്ങ് പിന്നെന്താ പറഞ്ഞ? സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങനെ ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരംധാമം, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെ? അങ്ങ് തന്നെയാണെന്ന് അർജുനൻ പറയാണ്. പരം ബ്രഹ്മം, പരംധാമം, പവിത്രം പരമം ഭവാൻ എന്നാണ് അർജുനൻ പറയുന്നത്. സനാതനനായിട്ടുള്ളതും അഭൗതികനായിട്ടുള്ളതും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് അർജുനൻ സ്വയം പറയുന്നതല്ല. ആരാണ്? ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോ അങ്ങ് സ്വയം എന്നോട് പറയുകയും ചെയ്യാണ് ഞാൻ ആരാണെന്നുള്ളത്, ഭഗവാൻ ആദിപുരുഷനാണെന്നുള്ളത് ഭഗവാനോട് സ്വയം പറഞ്ഞവരാണ്. അപ്പോ അർജുനൻ ഇതൊക്കെ കേട്ടിട്ട് അർജുനൻ എന്താ പറയണ ഭഗവാനോട്? ഇനി അർജുനൻ പറയാണ്, വിസ്തരണേത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണോതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വിശദീകരിച്ചു തന്നല്ല. പിന്നെ അർജുനൻ പറയാണ്, അങ്ങയെ കുറിച്ച് ഇപ്പൊ ഇതൊക്കെ കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നാണ്. അപ്പൊ അങ്ങയുടെ വിഭൂതികളെ കുറിച്ച്, അതിന്റെ യൗകിക പ്രഭാവത്തെ കുറിച്ച് വിശദമാക്കി തരാനാണ് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ബാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ ശരി, നീ പറഞ്ഞ പോലെ എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം വിസ്തരിക്കുകയാണെങ്കിലോ അതിനൊരിക്കലും ഒരു അവസാനം ഉണ്ടാവില്ല. ഭഗവാന്റെ വിഭൂതികൾക്ക് ഒരിക്കലും അവസാനം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. ആദ്യം പറയാണ് ഭഗവാൻ, അഹമാത്മകുടാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മത്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ ആദ്യം പറയാണ്, എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും സ്ഥിതി ചെയ്യുന്ന, ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാറ്റിന്റെ തുടക്കവും മധ്യവും അവസാനം എല്ലാം ആരാണ്? ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തില് സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാത്തിന്റെ തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറഞ്ഞു തരുന്നു. ഇനി ഭഗവാന്റെ വിഭൂതികൾ പറയാണ്. അപ്പൊ അതുകൊണ്ട് ശ്ലോകം കൊടുത്തിട്ടില്ല, അത് മുഴുവൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് വായിച്ചു പോകാം. വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ്സിൽ കണ്ടിട്ട് നമുക്ക് പറയാട്ടോ. ഹരേ കൃഷ്ണ. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ പറയാണ്, ആദിത്യന്മാര് 12 ആദിത്യന്മാരുണ്ട്. ആ 12 ആദിത്യന്മാരുടെ കൂട്ടത്തിൽ മുഖ്യൻ വിഷ്ണു ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ വിഷ്ണു എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ വിഷ്ണു അല്ല, ആദിത്യന്മാരിൽ ഒരാളാണ് വിഷ്ണു. ആ വിഷ്ണു ഭഗവാന്റെ പ്രതിനിധിയാണ്. ജ്യോതിസുകളിൽ സൂര്യൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മരുത്തുകളിൽ, മരുത്ത് എന്ന് വെച്ചാൽ കാറ്റുകളിൽ മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണ്. പിന്നെ പറയുന്നു, വേദങ്ങളിൽ സാമവേദം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവഗണങ്ങളിൽ ജീവചൈതന്യം, ആ ജീവാത്മാവിന്റെ അവബോധം അത് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഞാനാണ്. അപ്പൊ രുദ്രന്മാരിൽ വെച്ചിട്ട് 11 രുദ്രന്മാരിലെ ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. അതില് ഒരു ശിവൻ, രുദ്രന്റെ പേരാണ് ശിവൻ, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. യക്ഷരാക്ഷസരിൽ കുബേരൻ,
ഭണ്ഡാര സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരൻ ദേവന്മാരുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരൻ അല്ലെ. ആ കുബേരൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ വസുക്കള്, അഷ്ടവസുക്കളിലെ അഗ്നി ഭഗവാന്റെ പ്രതിനിധിയാണ്. പർവ്വതങ്ങളില് മേരുപർവ്വതം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ, ജലാശയങ്ങളിൽ സമുദ്രം ഞാൻ തന്നെ. അപ്പൊ പറയാണ് പുരോഹിതന്മാരിൽ ആരാണ് പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതി, അതായത് ദേവലോകത്തിൽ ഇന്ദ്രന്റെ പുരോഹിതനായിട്ടുള്ള ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയൻ, ശിവന്റെ പാർവതിയുടെ മകനായിട്ടുള്ള സ്കന്ദൻ മുരുകൻ. കാർത്തികേയൻ ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. മഹർഷികളില് ഭൃഗു മഹർഷി സ്പന്ദനങ്ങളില്, അതായത് വാക്കുകളിൽ അഭൗതികമായ ഓംകാരം ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നു. യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയം. ഇവിടെ പറയുന്നു മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യകം അക്ഷരം യജ്ഞാനാം ജപയച്ചോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗു മഹർഷി സ്പന്ദനങ്ങളിൽ, അതായത് വാക്കുകളിൽ അഭൗതികമായ ഓംകാരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? തിരുനാമജപം. യജ്ഞങ്ങളിൽ ഭഗവാൻ തിരുനാമ. അപ്പൊ കലിയുഗത്തിലെ യജ്ഞം നാമജപം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സ്ഥാവരങ്ങളിൽ ഞാൻ ഹിമാലയമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇനി വൃക്ഷങ്ങളിൽ അശ്വത്ഥം. അശ്വത്ഥം എന്ന് വെച്ചാൽ അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. വൃക്ഷങ്ങളിൽ വെച്ചിട്ട് അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപിലമുനിയുമാരാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്. അശ്വം എന്ന് വെച്ചാൽ കുതിരകളിലെ ഭഗവാൻ ഉച്ചൈസ്രവസ് എന്ന് പറഞ്ഞ കുതിര, അതായത് അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ നിന്ന് പറഞ്ഞ കുതിരയാണ് ഉച്ചൈസ്രവസ്, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളില് ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം. മനുഷ്യരിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. മനുഷ്യരിലെ രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. പിന്നെ ആയുധങ്ങളിൽ വെച്ച് വജ്രായുധം, പശുക്കളിൽ വെച്ച് സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിലെ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ എന്നെ പ്രതിനിധീകരിക്കുന്നു. പിതൃക്കളിലെ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമൻ ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. ദൈത്യന്മാരെന്ന് വെച്ചാല് അസുരന്മാരില് ഭഗവാൻ ആരെ പ്രതിനിധിക്കുന്നു? പ്രഹ്ലാദൻ. ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വന്യമൃഗങ്ങളിൽ മൃഗങ്ങളിലെ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. പക്ഷികളിൽ ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെയാണ്. അർജുന, ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിലെ നിർണയ സത്യവും ആരാണ്? ഞാനാണ്. അപ്പൊ സൃഷ്ടിയുടെ ആദ്യവും മധ്യവും അവസാനവും ഭഗവാനാണ്. ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ എന്താണ്? നിർണയ സത്യം, അത് ഭഗവാനാണ്. അക്ഷരങ്ങളിൽ അകാരം അക്ഷരം ഭഗവാനെ പ്രതിനിധിക്കുന്നു. സമാസങ്ങളില് ദ്വന്ദ്വ സമാസം, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അനവസാനമായ കാലം, സൃഷ്ടികർത്താക്കളിൽ ആരാണ്? ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ സർവസംഹാരിയായ മരണം, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിൽ കാണുന്ന യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇത് ഞാനാണ്. അപ്പോ മരണം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ ഭാവിയുടെ ഉത്ഭവസ്ഥാനം, പിന്നെ സ്ത്രീകളിൽ കാണുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സ്ത്രീകളുടെ ഐശ്വര്യങ്ങൾ, അതായത് യശസ്, ഭാഗ്യം, സുന്ദരമായ ഭാഷണം, പിന്നെ ഓർമ്മശക്തി ഉണ്ടാവുക, ബുദ്ധി, പിന്നെ സ്ഥൈര്യം, ക്ഷമ, ഇതൊക്കെ ആരാണ്? ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, ഇതൊക്കെ ആരാണ്? ഭഗവാന്റെ. ഋതുക്കളിൽ വസന്തം, അത് ഭഗവാനെ പ്രതിനിധിക്കുന്നു. അപ്പൊ സാമവേദ സൂക്തങ്ങളില് ബൃഹത്സാമം എന്ന് വെച്ചാല് എന്താണ് പറഞ്ഞ, ആകർഷകമായിട്ട് പാതിരാവിലെ പാടുന്ന ഒരു ഗീതത്തിനെയാണ് ബൃഹത്സാമം എന്ന് പറയുന്നത്. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഛന്ദസ്സുകളില് ഗായത്രി മന്ത്രം ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. മാസങ്ങളില് മാർഗശീർഷ മാസം, നവംബർ ഡിസംബർ മാസങ്ങള്, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളില് വസന്തകാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് ഭഗവാൻ പറയുന്നു. വഞ്ചകരുടെ ചൂതുകളി,
തേജസ്വികളുടെ തേജസ് ഞാനാണ്, ജയവും സദുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ വഞ്ചകന്മാരുടെ ചൂതുകളി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു, തേജസ്വികളിലെ തേജസ്, പിന്നെ എല്ലാ ജയവും, പിന്നെ സദുദ്യമങ്ങൾ, നല്ല ഉദ്യമങ്ങളെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ ശക്തന്മാരുടെ കരുത്ത്, ഇതൊക്കെ എന്താണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ വൃഷ്ണികുലത്തിൽ വാസുദേവൻ ഭഗവാനാണ്, പാണ്ഡവരിൽ അർജുനൻ ഭഗവാനാണ്, മുനികളിൽ വ്യാസദേവൻ ഭഗവാനാണ്, ചിന്തകരിൽ ഉശനാകവി, അതായത് ശുക്രാചാര്യർ ആരാണ്? ഭഗവാന്റെ ചിന്തകരിലെ ആരാണ് പറഞ്ഞത് ഇവിടെ? ശുക്രാചാര്യരും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഉശനാകവി എന്ന് വെച്ചാൽ ശുക്രാചാര്യര് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. പിന്നെ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ഭഗവാന്റെ പ്രതിനിധിയാണ്. വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, അതും ഭഗവാനാണ്. ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളിയുടെ ജ്ഞാനം, അതും ആരാണ്? ഭഗവാൻ തന്നെ. പിന്നെ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. പിന്നെ ഭഗവാൻ പറയാണ് സർവഭൂതങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. എന്നെ കൂടാതെ സർവചരാങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എന്നെ കൂടാതെ ഒരു ചരാചരത്തിന്, സർവചരാചരങ്ങൾക്കും ഒന്നിനും എന്തുണ്ടാവില്ല? ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതും ഭഗവാൻ പറയാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുത്തേശതാ പ്രോക്തോ വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രം. അപ്പൊ ഭഗവാൻ പറയാണ് എന്റെ വിഭൂതികൾക്ക് ഒരു അവസാനവും ഇല്ല. ഞാൻ ഈ പറഞ്ഞത് അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാനിപ്പോ തന്നത്. ഈ പറഞ്ഞതൊക്കെ ഒരു സൂചന മാത്രമാണെന്ന് ഭഗവാൻ പറയാണ്. എന്നിട്ട് ഭഗവാൻ എന്താ പറയണത്? യത് വിഭൂതി മത് സത്വം ശ്രീമർ ദുർജിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പോ വിഭൂതിമത്തായിട്ടുള്ള, സുന്ദരമായിട്ടുള്ള, തേജസ്സുറ്റതായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ ഒരു കണികയിൽ നിന്ന്, ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് നമ്മൾ മനസ്സിലാക്കണം. മയില്, പിന്നെ അതുപോലെ തന്നെ കുയില്, സൂര്യകാന്തി പൂവ്, ഇതൊക്കെ എന്താണ്? നമുക്ക് സുന്ദരമായിട്ടുള്ള, അത്രയും വിശേഷപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് കണ്ടാലും നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിദം കൃഷ്ണ ഏകാംശേന സ്ഥിതോ ജഗത്. ഇല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പോ ഈ ഭഗവാൻ പറയാണ് ഇനിയും ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം? ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചം മുഴുവനും വ്യാപിച്ച് ഈ പ്രപഞ്ചത്തെ നിലനിർത്തി പോരുന്നത്. ഭഗവാന്റെ ചെറിയൊരു അംശമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞ മഹാപ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ നിലനിർത്തുന്നത് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഇന്നലെ നമ്മള് നാളത്തെ വരാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നതെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വാച്ഛാകൽപതരൂപേശ്ച കൃപ